എല്ലാവർക്കും ഇന്ന് എൻ്റെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നൊരു മനോഹരമായിട്ട് നിങ്ങൾ ആരും പ്രതീക്ഷിക്കാത്ത ഒരു അടിപൊളി സ്ഥലത്താണ് നിൽക്കുന്നത്. ആ സ്ഥലത്തിൻ്റെ പേരെന്ന് പറയുന്നത് വാഗമണാണ്. വാഗമണിലെ ഏറ്റവും മനോഹരമായ ഒരു തേയിലത്തോട്ടത്തിൻ്റെ നടുവിലാണ് ഞാൻ നിൽക്കുന്നത്. നല്ലൊരു ക്ലൈമറ്റാണ്, കോടമഞ്ഞ് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതെനിക്ക് എത്ര പറഞ്ഞാലും മതി വരുന്നത്. വാഗമണിൽ ഒരുപാട് സ്ഥലങ്ങൾ, നിങ്ങൾ ആരും കാണാത്ത ഒരുപാട് സ്ഥലങ്ങളിലേക്ക് ഞാനിന്ന് പോകുന്നുണ്ട്. നമ്മളിനി പോകുന്നത് ജീപ്പിലാണ്. ജീപ്പിൽ ഓഫ് റോഡാണ് പോകുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലമാണ് വാഗമൺ. ഞാൻ രണ്ടാമത്തെ തവണയാണ് ഇവിടെ വരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു അതൊരു വ്ളോഗായിട്ട് ചെയ്യാമെന്ന്. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, എൻ്റെ വ്യൂ ഒക്കെ കാണുമ്പോൾ അടിപൊളിയാണ്. എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്. ഞാൻ ഭയങ്കര ത്രില്ലിംഗ് ആണ്. അത്ര എൻജോയ് ചെയ്താണ് ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. രാവിലെ തന്നെ നമുക്ക് ഈ തേയിലത്തോട്ടത്തിലൂടെ നടക്കുമ്പോൾ ഒരു പോസിറ്റീവ് ഒരു ഫീലാണ് എനിക്ക് കാണാൻ കഴിയുന്നത്. അത്ര മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. പ്രകൃതി രമണീയമായ നല്ലൊരു കാലാവസ്ഥ, മഴയും നല്ല കോടമഞ്ഞ്. നിങ്ങൾക്ക് വ്യൂ കാണുമ്പോൾ അറിയാം അത്ര നല്ല രസമാണ്. ഇവിടെ നിൽക്കുമ്പോൾ തന്നെ നമ്മളെ മൈൻഡ് ഭയങ്കരമായിട്ട് ഫ്രഷ് ആവുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ ടെൻഷൻ ഉണ്ടെങ്കിൽ നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഫ്രഷ് ആവാൻ പറ്റും നമുക്ക്. ഞാനെപ്പോഴും അടിപൊളിയായിട്ടുള്ള വ്ളോഗുകളാണ് ചെയ്യുന്നത്. അഡ്വഞ്ചർ, ഇങ്ങനെ മനോഹരമായ സ്ഥലങ്ങൾ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് യാത്ര ചെയ്യാൻ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ സ്ഥലങ്ങളെല്ലാം തിരഞ്ഞെടുക്കുന്നത്. അതുകൊണ്ടാണ് പ്രേക്ഷകർക്കായ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. എൻ്റെ ഈ യാത്രയിൽ ഒരുപാട് വ്യത്യസ്തരമായ കാര്യങ്ങളുണ്ട്. അത് ഞാൻ നിങ്ങൾക്കും കൂടെ കാണിച്ചു തരികയാണ്. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ വീഡിയോ മിസ് ചെയ്യല്ലേ. നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. അങ്ങനെ നമ്മൾ ഓഫ് റോഡ് പോവുകയാണ്. അടിപൊളി സ്ഥലം കണ്ടു, അങ്ങനെ പെട്ടെന്ന് ഇറങ്ങി. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എനിക്ക്. മനോഹരമായിട്ടുള്ളൊരു ഏരിയ ഉണ്ട്. നമ്മളിനി പോകുന്നത് വ്യൂ പോയിന്റിലാണ് പോകുന്നത്. നിൽക്കുന്നത് വാഗമണിലെ കോട്ടമല വ്യൂ പോയിന്റിലാണ്. വളരെ മനോഹരമായ ഒരു വ്യൂ പോയിന്റാണ്. നമുക്കിനി ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. നല്ല മഞ്ഞുണ്ട്. ഒരുപാട് ദൂരെയുള്ള കാര്യങ്ങളൊന്നും അധികം കാണാൻ കഴിയുന്നില്ല. പക്ഷെ മനോഹരമായിട്ടുള്ളൊരു ഏരിയയാണിത്. എന്തൊരു അടിപൊളി സ്ഥലമെന്നായത്. വീട്ടിലൊന്നും ഇരുന്നാൽ ഇങ്ങനത്തെ ഇത്രയും മനോഹരമായ ഒരു സ്ഥലമൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. ഇവിടെ നിൽക്കുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു സന്തോഷം. ഇപ്പം മനസ്സിനങ്ങ് ബ്ലാങ്ക് ആയിട്ടിരിക്കുകയാണ്. എല്ലാ വീടിനും കുഞ്ഞു കുഞ്ഞു മഴകളുണ്ട്. ഇവിടെ അതേ കണക്ക് മഴ ചെറുതായിട്ട് ചാറുന്നുണ്ട്. ഇനി നമ്മൾ ഇടുക്കി ഡാമിൻ്റെ ബാക്ക് സൈഡിലോട്ടാണ് പോകുന്നത്. ഓഫ് റോഡ് പോവുകയാണ്. ഇനി നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. അങ്ങനെ നമ്മളെ ജീപ്പ് എത്തിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കയറാം. വളരെ ദുർഘടമായ യാത്രയാണ്. അതുപോലെ തന്നെ മഴയുണ്ട്, ചെറുതായിട്ട് മഴ ചാറുന്നുണ്ട്.
ഡാമിൻ്റെ ബാക്ക് സൈഡിലായിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. നല്ല കോടമഞ്ഞാണ്, ഒന്നും കാണാൻ കഴിയുന്നില്ല. പക്ഷെ ഭയങ്കര രസമായിട്ടുള്ളൊരു സ്ഥലമാണിത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ഫുള്ള് കോടമഞ്ഞ് ഇങ്ങനെ വീണുകൊണ്ടിരിക്കുകയാണ്. ഈ സ്ഥലത്ത് ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യാൻ നല്ല ഒരു ഏരിയയാണ്. അതുപോലെ തന്നെ സേവ് ദ ഡേറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എടുക്കാൻ നല്ല പറ്റിയ സ്ഥലമാണത്. അടുത്ത് നമ്മൾ പോകുന്ന ഉളുപ്പുണി ടണലിലേക്കാണ്. ഇനി അങ്ങോട്ടേക്ക് പോകാം. അടിപൊളി കാഴ്ചകൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. മമ്മിയൊക്കെ ഭയങ്കര ആസ്വദിച്ചാണ് ഓഫ് റോഡ് ചെയ്യുന്നത്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് മമ്മിയുടെ ഓഫ് റോഡ്. കാൽവിനും പിന്നെ നമ്മൾ അതിസാഹസികമായി കൊണ്ടുപോകണം അജ്മൽ ചേട്ടൻ. അദ്ദേഹത്തിന് എത്ര നന്ദി പറഞ്ഞാലും മതി വരില്ല. നല്ല രീതിയിലാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. അതിസാഹസികത നിറഞ്ഞ ഒരു യാത്രയാണിത്. ഒരു വെറൈറ്റി യാത്രയാണ്. വളരെ രൗദ്രഭാവത്തിലാണ് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഒച്ചപ്പാട്. ഭയങ്കര ഭയാനകമായ ഒരു കാഴ്ചയാണ്, കാണേണ്ടതാണ്. ഇവിടെ ഇരിക്കുമ്പം ഇവിടെ അങ്ങനെ ആരും ഇരിക്കാറൊന്നുമില്ല, എല്ലാവർക്കും ഭയങ്കര പേടിയാണ്. പക്ഷേ എനിക്ക് ഈ വെള്ളച്ചാട്ടമൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആളായതുകൊണ്ട് ഞാനിങ്ങനെ ഇവിടെ നിന്ന് ആസ്വദിക്കുന്നു. വെള്ളമൊക്കെ ഇടയ്ക്ക് വെള്ളമൊക്കെ എൻ്റെ മുഖത്തൊക്കെ വീഴുന്നുണ്ട്. നല്ല തണുത്ത വെള്ളമാണ്. ഒരു വേറൊരു ഫീലാണ് ഇവിടെ നിൽക്കുമ്പോൾ. ഞാൻ ഭയങ്കര ആസ്വദിച്ചാണ് ഇവിടെ നിൽക്കുന്നത്. ഇത് വെള്ളച്ചാട്ടത്തിൻ്റെ മുകൾ ഭാഗമാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അങ്ങനെ വെള്ളച്ചാട്ടമൊക്കെ കണ്ട് നമ്മൾ മടങ്ങുകയാണ്. ഇനി അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. ഞാൻ ഭയങ്കരമായിട്ട് ത്രില്ലിങ്ങിലാണ് ഈ യാത്ര. ഈ വെള്ളത്തിലൊക്കെ ഇറങ്ങാൻ കഴിഞ്ഞ് കുറച്ച് സന്തോഷത്തിലാണ്. ഇനി നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. ഇവിടെയാണ് രാമൻ്റെ ഏതന്തോട്ടം എന്ന് പറയുന്ന സിനിമ, കുഞ്ചാക്കോ ബോബൻ്റെ അനു സിത്താരയുടെ സിനിമ ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഇതിനപ്പുറത്താണ്. അവിടെ ഒരു റിസോർട്ടിലാണ് അവർ ഷൂട്ട് ചെയ്തേക്കുന്നത്. അത് കാണാനായിട്ട് ഇറങ്ങിയപ്പോൾ ഇതിൻ്റെ അടുത്ത് ഒരു അരുവി ഉണ്ടായിരുന്നു. അതും കൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണാനായിട്ട് ഇറങ്ങി. ഇവിടെയൊക്കെ നിൽക്കുമ്പോൾ നല്ലൊരു വ്യൂ ആണ്. മൊത്തം കോടമഞ്ഞും മലയും ഒരു വേറൊരു ലെവലാണ്.
രസമായിട്ടുള്ളൊരു സ്ഥലമാണിത്. കോടമഞ്ഞ് കൊണ്ട് ഒന്നും കാണാൻ കഴിയുന്നില്ല. അവിടെ മലയുടെ മുകളിൽ നിന്ന് വരുന്ന അരുവിയാണത്. പക്ഷേ മൂടൽമഞ്ഞ് കാരണം ചില ഭാഗങ്ങളൊന്നും കാണാൻ കഴിയുന്നില്ല. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് കോടമഞ്ഞ് മാറുന്ന അനുസരിച്ച് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. ഇത് വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ്. എനിക്ക് എത്ര പറഞ്ഞാലും മതി വരുന്നില്ല. അടിപൊളി സ്ഥലമാണിത്. പ്രകൃതി എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ടാണ് പ്രകൃതി അപൂർവമായിട്ടുള്ള ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ എനിക്ക് കാണിച്ചു തരുന്നത്. അതുകൊണ്ടാണ് എനിക്ക് നിങ്ങൾക്ക് ഇങ്ങനത്തെ വിഷ്വൽസ് എനിക്ക് കാണിക്കാൻ പറ്റുന്നത് തന്നെ. അതിന് ഞാൻ പ്രകൃതിയോട് നന്ദി പറയും. പ്രകൃതിയായിട്ട് ഒരുപാട് ഇഷ്ടമുള്ളവർക്ക് ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണാൻ കഴിയുള്ളൂ. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്ത സ്ഥലങ്ങളിൽ ഒന്നാണ് വാഗമൺ എന്ന് പറയുന്ന സൂയിസൈഡ് പോയിന്റ്. അത്ര മനോഹരമായി, എത്ര പറഞ്ഞാലും എനിക്ക് മതി വരുന്നില്ല. ഭയങ്കര രസമായിട്ടുള്ളൊരു സ്ഥലമാണിത്. ഇവിടെ നല്ല കാറ്റുള്ളതുകൊണ്ട് ഞാൻ എത്രത്തോളം പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമെന്ന് എനിക്കറിയാൻ വയ്യ. അതുകൊണ്ട് എന്തെങ്കിലും പറയുന്നത് കേൾക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. മനോഹരമായ സ്ഥലത്ത് വന്നിട്ട് നമുക്കിതൊക്കെ കാണാൻ പറ്റാതെ പോയി കഴിഞ്ഞാൽ അത് നഷ്ടമാണെന്ന് ഞാൻ പറയണം. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ ഫേസ് കാണുമ്പോൾ അറിയാം. അങ്ങനെ നമ്മുടെ ഓഫ് റോഡ് ജീപ്പ് സവാരി അവസാനിച്ചിരിക്കുന്നു. വളരെ സൂപ്പർ ആയിട്ടുള്ള യാത്രയായിരുന്നു. നമ്മൾ വളരെ സേഫ് ആൻഡ് കെയർ ആയിട്ടാണ് ഇതിൻ്റെ ഡ്രൈവറായ അജ്മൽ ചേട്ടൻ നമ്മളെ കൊണ്ടുപോയതും തിരിച്ചു കൊണ്ടുവന്നതും. വാഗമണിൽ വന്നു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ഓഫ് റോഡ് യാത്ര നിങ്ങൾക്ക് ആസ്വദിക്കണമെങ്കിൽ അജ്മൽ ചേട്ടൻ്റെ കോൺടാക്റ്റ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അദ്ദേഹത്തിനെ സമീപിച്ചാൽ മതി. ഫുഡ് കഴിക്കാനായിട്ട് കുറച്ച് ലേറ്റായി. ഇനി നമ്മൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. അതിനുശേഷം നമ്മൾ പൈൻ വാലിയിലേക്ക് പോകുന്നുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് വാഗമൺ പൈൻ വാലിയിലാണ്. ഇവിടെ ഒത്തിരി മനോഹരമായിട്ടുള്ള പൈൻ മരങ്ങളുണ്ട്. അതിൻ്റെ തൊട്ടടുത്തൊരു അരുവിയുണ്ട്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണാം. പിന്നെ ഇവിടെ നടക്കുമ്പോൾ നമ്മൾ കുറച്ച് ശ്രദ്ധിക്കണം. വഴിക്കലുണ്ട്, മഴ പെയ്ത് കിടക്കുന്നുണ്ട്, തെന്നി വീഴാൻ സാധ്യതയുണ്ട്. ഒത്തിരി സിനിമകളൊക്കെ ഇവിടെ വന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പൈൻ വാലിയിൽ നിന്ന് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഇവിടെ നിന്ന് ഇറങ്ങി. ഇനി നമ്മൾ വേറൊരു അടിപൊളി സ്ഥലത്തേക്കാണ് പോകുന്നത്. വാഗമൺ മെഡോസിലേക്കാണ് അടുത്ത യാത്ര. മെഡോസിലേക്ക് പോകുന്ന വഴി ഞാൻ വാഗമണിൻ്റെ ഒരു വ്യൂ പോയിന്റ് കണ്ടു. അങ്ങനെ ഞാൻ വണ്ടി നിർത്തി അവിടെ കുറേ നേരം ആ കാഴ്ചകളൊക്കെ നോക്കി നിൽക്കുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്ന മൊട്ടക്കുന്നിലാണ്. ഇത് കയറുന്നതിന് ടിക്കറ്റ് ചാർജ് ഉണ്ട്. ഒരാൾക്ക് 10 രൂപയാണ്. നമുക്കിനി ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. ഇപ്പോൾ കുറച്ച് ലേറ്റായി. ഇവിടുത്തെ ടൈം എന്ന് പറയുന്നത് രാവിലെ 9 മണി തൊട്ട് 6 മണി വരെ. മുട്ടയുടെ ആകൃതിയിൽ ഇരിക്കുന്നതുകൊണ്ടാണ് ഇതിന് മൊട്ടക്കുന്നെന്ന് പറയുന്നത്. ഇവിടെയുള്ള എല്ലാ കുന്നുകളും ഇതേ ഷേപ്പിലാണ് ഇരിക്കുന്നത്. ഈ കുന്നിലേക്ക് കയറി പോകുന്ന വഴിക്ക് ഞാനൊരു കുതിരയെ കണ്ടു. അതിനെ ഇവിടെ കെട്ടിയിട്ടേക്കാണ്. ഇത് ഇവിടുത്തെ
കുതിരയാണെന്ന് തോന്നുന്നു. തണുപ്പുണ്ട് ഇവിടെ നിൽക്കുമ്പോൾ. നല്ല കോടയുണ്ട്. പക്ഷെ ഞാൻ സെറ്ററൊന്നും കൊണ്ടുവന്നിട്ടില്ല. പക്ഷെ സെറ്ററൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ തണുപ്പ് ആസ്വദിക്കാൻ പറ്റത്തില്ല. പക്ഷെ വേറൊരു ഫീലാണ് ഇവിടെ വരുമ്പോഴേ അത് അറിയാൻ പറ്റുള്ളൂ. നല്ല രസമുണ്ട്. എത്തിയപ്പം മാസ്ക് ഒക്കെ മാറ്റിയിട്ടുണ്ട്. കാര്യം എന്ന് വെച്ചാൽ ഒരു ഫ്രഷ് ആയിട്ടുള്ള ഒരു എയറൊക്കെ കിട്ടണമെങ്കിൽ മാസ്ക് വെച്ചിട്ട് നമുക്കത് കിട്ടത്തില്ല. അതുകൊണ്ടാണ് മാസ്ക് ഒക്കെ എടുത്ത് കയ്യിൽ വെച്ചിട്ടുണ്ട്. വേറൊരു ലെവലാണ് ഇവിടെ, എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. അത്ര മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇതിൻ്റെ തൊട്ട് താഴെയായിട്ടൊരു ലേക്കുണ്ട്. അവിടെയൊക്കെ ഇറങ്ങണമെന്നുണ്ട്. പക്ഷെ നമ്മൾ സമയം കുറച്ച് വൈകിയിട്ടുണ്ട്. അപ്പം അവർ പറയുന്ന സമയത്ത് നമ്മൾ ഇറങ്ങിയില്ലെങ്കിൽ, കാരണം എന്ന് വെച്ചാൽ ഇവിടെ മഴയും ഇടിയൊക്കെ ഉള്ളതുകൊണ്ട് ഇടിമിന്നലൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പം നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാവും. അവിടെ നിന്ന് പറഞ്ഞിരിക്കുന്ന സമയം 6 മണിക്ക് തന്നെ തിരിച്ചിറങ്ങണമെന്നാണ്. അങ്ങനെ സമയം 6 മണിയായി. അപ്പോൾ അതുകൊണ്ട് നമുക്ക് തിരിച്ചിറങ്ങിയേ പറ്റുള്ളൂ. മുട്ടക്കുന്ന് കാഴ്ചകളൊക്കെ കണ്ടു. ഇനി ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. പക്ഷേ വാഗമൺ കാഴ്ചകൾ തീരുന്നില്ല. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു.